पुण्यवादी पाश्चात्य देशधर्मी जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्ण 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 हरे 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 राम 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 हरे हरे गुरुदेव हरिचंद्राय राधिकाय कृष्णाय कृष्ण पाद की जय। हरे कृष्ण माताजी स्क्रीन കാണാവോ? ഹരേ കൃഷ്ണ കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രത്തിൽ. എല്ലായിടത്തും ഭയങ്കര മഴയാന്ന് തോന്നുന്നല്ലേ? ഇവിടെയും നല്ല മഴയാണ്. ചെറിയ നെറ്റ്വർക്കിന്റെ ഒക്കെ പ്രശ്നം ഉണ്ടാവും. പറഞ്ഞാൽ മതിയോ? എന്തെങ്കിലും ക്ലിയർ ഇല്ലെങ്കിൽ പറഞ്ഞാൽ മതിയോ? ഹരേ കൃഷ്ണ. മുതല് ഭഗവാൻ കുറെ ജ്ഞാനത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. നമ്മൾ ഇന്നലെ വരെ ഭക്തിയോഗമാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. മുതല് ഭഗവാൻ ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. നമുക്കൊരു സംശയം ഉണ്ടാവും അല്ലെ, എന്തിനാണ് ജ്ഞാനത്തെ കുറിച്ചും പറഞ്ഞു കൊടുക്കുന്നത്? അപ്പോ എന്താണ് ജ്ഞാനത്തിലെ കൂടിയും ആ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ഭഗവാനെ കുറിച്ചും എന്താണ് നമ്മള് ഒക്കെ ഭഗവാന്റെ അംശമാണ്, അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഭക്തിയിലേക്ക് വരാനും സാധിക്കും ജ്ഞാനത്തിലൂടെ. അപ്പൊ അതുകൊണ്ട് ജ്ഞാനത്തെ കുറിച്ചും പറഞ്ഞു കൊടുക്കുന്നു. अर्जुन उवाच प्रकृतिं पुरुषं चैव क्षेत्रं क्षेत्रज्ञमेव च एतत् वेदितुमिच्छामि ജ്ഞാനം നേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോ കുറെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചോദിക്കുന്നല്ലേ. ആദ്യം ഒന്നായി എന്താ പറയുന്നത്? പ്രകൃതി എന്താണ്, പിന്നെ പുരുഷൻ, ആരാണ് പുരുഷൻ എന്നുള്ളത്, പിന്നെ ക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, ജ്ഞാനം എന്താണ്, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ജ്ഞേയം അത് എന്താണ്. അപ്പൊ ഇങ്ങനെയുള്ള എന്താണ് 6 കാര്യങ്ങളെ കുറിച്ചിട്ട് ചോദിക്കുന്ന ഭഗവാനാണ്. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതത്യോ വേത്തി ത്രം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തത്വതഃ. പരമദിവ്യത്വ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും അത്രേ. ക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ്? ഈ ശരീരം അല്ലെ, നമ്മുടെ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. എന്താണ് ക്ഷേത്രം എന്ന് പറയുന്നത്? അതിനുള്ളിൽ ഭഗവാൻ വസിക്കുന്നല്ലേ. ക്ഷേത്രത്തിൽ ആരാ ഉണ്ടാവുക? ഭഗവാൻ ഉണ്ടാവും അല്ലെ. നമ്മുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട് അല്ലെ. നമ്മുടെ ശരീരവും ഒരു ക്ഷേത്രം തന്നെയാണ് അല്ലെ. അപ്പൊ പിന്നെയോ ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പോ നമ്മുടെ ഈ ശരീരത്തെ കുറിച്ച് അറിയുന്നത് ഇതാരാണ്? ആത്മാവ് അല്ലെ, നമ്മുടെ ആത്മാവ്. പിന്നെയോ ക്ഷേത്രജ്ഞൻ, ഭഗവാനും ക്ഷേത്രജ്ഞനാണെന്ന് പറഞ്ഞ് ഇനി അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ അത് വിശദീകരിക്കും. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ബദ്ധനായ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതി കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേലെ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. ഇപ്പൊ നമ്മള് ചെയ്യുന്നിട്ട് കർമ്മനുസരിച്ചിട്ടാണ് നമുക്കൊരു ശരീരം ലഭിക്കുന്നത് അല്ലെ. നമ്മൾ ഈ ജന്മം ഏത് രീതിയിൽ ജീവിച്ചോ അതിനനുസരിച്ചിട്ടാണ് ഇനി അടുത്ത ജന്മം
എന്ത് ശരീരമാണ് നമുക്ക് ലഭിക്കേണ്ടതെന്ന് അതൊക്കെ പ്രകൃതി തീരുമാനിക്കും അല്ലെ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ജന്മം നമ്മൾ എന്താണ് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തിട്ട് എന്താണ് സാത്വികനായിട്ട് ജീവിക്കാൻ വേണ്ടിട്ട് അല്ലെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ് ആ മോശപ്പെട്ട തരത്തിലുള്ള ശരീരം നമുക്ക് ലഭിക്കില്ല അല്ലെ. അപ്പൊ എല്ലാ നമ്മുടെ ശാസ്ത്രങ്ങളെയൊക്കെ എന്താണ് നിന്ദിച്ചുകൊണ്ട് നമുക്ക് തോന്നുന്ന വിധത്തിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഭൗതിക പ്രകൃതി നമ്മളെ ശിക്ഷിക്കും. എന്താണ് ജീവാത്മാവ് അല്ലെ. നമ്മുടെ ഹൃദയത്തില് എന്താണ് ആത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെയൊക്കെ ഹൃദയത്തിലുണ്ട് അല്ലെ. എന്നാലും ഇത് രണ്ടും ഒന്നല്ല അല്ലെ. ചില ആളൊക്കെ പറയും ആത്മാവും പരമാത്മാവും അതൊക്കെ ഒന്ന് തന്നെ എന്ന് പറയും അല്ലെ. അല്ല, പരമാത്മാവിന്റെ ഒരു ഭാഗമാണ് ജീവാത്മാവ്. എന്താണ് ജീവാത്മാവ് എന്താണ് നിയന്ത്രിക്കപ്പെടുന്നതാണ് അല്ലെ. എന്നാല് പരമാത്മാവ് സ്വതന്ത്രനാണ്, അദ്ദേഹത്തെ ആരും നിയന്ത്രിക്കുന്നില്ല അല്ലെ. അദ്ദേഹം സ്വതന്ത്രനാണ് അല്ലെ. നമുക്ക് ജീവാത്മാക്കൾ എന്നാല് നമ്മളെ കുറിച്ച് എന്താണ് ബദ്ധജീവാത്മാക്കൾ എന്ന് പറയും അല്ലെ. നമ്മളൊക്കെ എന്താണ് സ്വതന്ത്രരല്ല അല്ലെ. ഭഗവാൻ സർവ സ്വതന്ത്രനാണ്. അപ്പൊ പരമാത്മാവ്, ആ പരമാത്മാവിന്റെ ഒരു അംശമാണ് ജീവാത്മാവ് അല്ലെ. നമ്മൾ പഠിച്ചു നമ്മുടെ ആത്മാവിന്റെ സൈസ് എത്രയാണ്? ഒരു തലമുടി 10,000 ഭാഗങ്ങളാക്കി അതിലൊരു ഭാഗമാണ് ആത്മാവിന്റെ സൈസ് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അതിനെ കുറിച്ചിട്ട് ഇവിടെ ഒരു ഉദാഹരണം പറയുന്നു. ഒരു വൃക്ഷത്തിന്റെ കൊമ്പിലിരിക്കുന്ന 2 പക്ഷികളെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഒരു പക്ഷി ആ മരത്തിന്റെ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്നു, പഴങ്ങളൊക്കെ കഴിക്കുന്നു. വേറൊരു പക്ഷി അതിന് സാക്ഷിയായിട്ട് അവിടെ ഇരിക്കുന്നു അല്ലെ. അതുപോലെ തന്നെ നമ്മള് ഇവിടെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ എല്ലാറ്റിനും സാക്ഷിയായിട്ട് ഭഗവാൻ അവിടെ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കും. ഇത് രണ്ടും ഒന്നല്ല അല്ലെ. ഭഗവാന്റെ അംശമാണ് നമ്മൾ അല്ലെ. നമ്മൾ കുറെ ഉദാഹരണങ്ങളൊക്കെ പഠിച്ചു. എന്താണ് സമുദ്രത്തിലെ ജലം അല്ലെ, അതിന് ഉപ്പ് രസമാണ്. നമ്മൾ കയ്യിൽ അല്പം എടുക്കുമെങ്കിൽ അതിനും എന്താണ് ഉപ്പ് രസമാണ്. എന്നാലും നമ്മുടെ കയ്യിലെടുത്ത ജലം ഒരിക്കലും സമുദ്രം ആവില്ല അല്ലെ. ഇവിടെ നമ്മൾ പഠിച്ചു അല്ലെ, ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ, ഇങ്ങനെ 3 രീതിയിൽ നമ്മൾ ആരാധിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർ ജ്ഞാനം യജ്ഞാനം മതം മമ. ഭാരതവംശജ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെ കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. ഭഗവാൻ ഇവിടെ പറയുന്നു, നേരത്തെ പറഞ്ഞു അല്ലെ, എന്ന് പറയുന്നത് ക്ഷേത്രജ്ഞനാണ് അല്ലെ. ഭഗവാൻ പറയുന്നത് ഞാനും ക്ഷേത്രജ്ഞനാണ് എന്ന്. എന്താണ് പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലുണ്ട് അല്ലെ. എല്ലാവരുടെ ശരീരത്തെക്കുറിച്ചും ഭഗവാൻ അറിയാം അല്ലെ. നമുക്ക് നമ്മുടെ ശരീരത്തെക്കുറിച്ച് മാത്രമേ അറിയൂ. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെ കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നു. ഇതും ഭഗവാൻ പറയുന്നു. ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ് അല്ലെ. ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ആത്മാവ്. ആത്മാവും ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ഈ ശരീരത്തെക്കുറിച്ചും അല്ലെ, ശരീരം എന്ന് പറയുന്നത് ക്ഷേത്രം, ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞൻ, ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ആത്മാവ്, പരമാത്മാവ് അല്ലെ. ഇതിനെക്കുറിച്ചൊക്കെയുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത് എന്ന് ഭഗവാനോട് പറയുന്നു. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെക്കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാവട്ടെ എല്ലാ ശരീരങ്ങളെക്കുറിച്ചും തികച്ചും അറിയും. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. അപ്പൊ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലുണ്ട് അല്ലെ. സർവസ്വജാഹൃദയ സന്നിവിഷ്ടം, എല്ലാറ്റിന്റെ ഹൃദയത്തിലും അല്ലെ. അപ്പൊ ഭഗവാൻ എല്ലാവരുടെ ശരീരത്തെക്കുറിച്ചും അറിയാം അല്ലെ. നമുക്കെന്നാല് നമ്മുടെ ശരീരത്തെക്കുറിച്ച് മാത്രമേ അറിയുള്ളൂ. ഇനി 6-7 ശ്ലോകങ്ങൾ പറയുന്നു. 5 മഹാഭൂതങ്ങൾ, മിഥ്യഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്.
ഒന്നാമതായി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങളുണ്ട്. പിന്നെ മിഥ്യാഹങ്കാരവും ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങളും ഉളവാകുന്നു. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും, അടുത്തതായി ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5: ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. അപ്പോ ഈ പറഞ്ഞിട്ടുള്ളതൊക്കെ എന്താണ്? ഇതാണ് മഹത്തത്വങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ എന്താണ്? ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. പഞ്ചഭൂതങ്ങളെ നമ്മൾ പഠിച്ചല്ലേ, ഈ സ്ഥൂല ശരീരം നിർമ്മിച്ചിട്ടുള്ളത് അല്ലെ. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പിന്നെ എന്താണ് 3 ഗുണങ്ങൾ അല്ലെ, സത്വഗുണം, രജഗുണം, തമഗുണം എന്നിങ്ങനെ. പിന്നെ നമ്മുടെ എന്താണ് ആ ഇന്ദ്രിയങ്ങൾ അല്ലെ, അങ്ങനെ. പിന്നെ എന്താണ് ആ ഇന്ദ്രിയ വിഷയങ്ങൾ, എന്നിവയൊക്കെ. അപ്പൊ ഇത് 24 ഇതാണ് മഹത്തത്വങ്ങൾ എന്ന് പറയുന്നത്. 8 മുതൽ 12 ശ്ലോകങ്ങൾ ഭഗവാൻ എന്താണ് ജ്ഞാനം എന്ന് പറഞ്ഞു തരുന്നു. നേരത്തെ പറഞ്ഞു ജ്ഞാനം അല്ലെ, എന്താണ് ജ്ഞാനം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അതിന് സിമ്പിൾ ആയിട്ടുള്ള കാര്യം പറഞ്ഞു കൊടുത്തല്ലേ നേരത്തെ. എന്താണ് നമ്മളെ ഈ ശരീരം, ക്ഷേത്രത്തിനെ കുറിച്ച് അറിയുന്നതും, പിന്നെ ക്ഷേത്രജ്ഞൻ ആത്മാവിനെ കുറിച്ചും പിന്നെ പരമാത്മാവിനെ കുറിച്ചും ഒക്കെയുള്ള ജ്ഞാനമാണെന്നല്ലേ. എന്നാൽ അതിന്റെ വിശദീകരിച്ചിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നു എന്താണ് യഥാർത്ഥ ജ്ഞാനം. വിനയം, ഓക്കെ. വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, നിത്യഹങ്കാരമില്ലായ്മ, ജനനമരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അശോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായുള്ള ഭക്തി, ഏകാന്തമായ സ്ഥലത്തു ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെയുള്ളവ എല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടല്ലേ, അതൊക്കെയാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഇതില് ഉൾപ്പെടാത്തതൊക്കെ അജ്ഞാനമാണെന്ന് ഭഗവാനോട് പറയുന്നു. അപ്പൊ കുറെ കാര്യങ്ങൾ നമ്മൾ മുന്നേയുള്ള അധ്യായങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള അല്ലെ, വിനയവും ഗർവില്ലായ്മ, അഹിംസ, അങ്ങനെയുള്ള കുറെ ഗുണങ്ങളൊക്കെ അല്ലെ. പിന്നെ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ അല്ലെ, നമ്മൾ അതും പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. തദ്വിധി പ്രണിപാതേന പരിപ്രശ്ന സേവയ എന്ന് പറഞ്ഞിട്ടല്ലേ, ഒരു ആത്മീയ ഗുരുവിനെ എന്താണ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം പരമസത്യത്തെ കുറിച്ച് എന്നല്ലേ, ഭഗവാനെ കുറിച്ചാണ് ഗുരുവിനെ പറഞ്ഞു തരാൻ സാധിക്കും. പിന്നെന്താണ് നമ്മള് ജനനം, മരണം, വാർദ്ധക്യം, രോഗം അല്ലെ, ഇതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലെ. നമ്മൾ അതാണ് യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ പ്രശ്നങ്ങൾ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ജന്മ, മൃത്യു, ജരാവ്യാധി അല്ലെ. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് ഭഗവാനോട് പറയുന്നു അല്ലെ. നമ്മള് ഭൗതികമായിട്ടുള്ള കുറെ ജ്ഞാനം നേടുന്നതല്ല യഥാർത്ഥ ജ്ഞാനം അല്ലെ. നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട് നമ്മൾ സ്കൂളിലൊക്കെ അല്ലെ. എന്തൊക്കെയാണ് അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉപകരിച്ചിട്ടുണ്ടാവും അല്ലെ. അതൊക്കെ നമ്മള് എന്താണ് നമ്മുടെ എന്താ പറയാ വയറ്റുപഴപ്പിന് എന്ന് പറയാം അല്ലെ, നമ്മുടെ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ പഠിക്കുന്നത് അല്ലെ. എന്നാൽ നമ്മുടെ യഥാർത്ഥ ജീവിതത്തില് അങ്ങനെ ഉപകരിച്ചിട്ടുണ്ടാവില്ല അല്ലെ. നമുക്ക് ജോലിയൊക്കെ നേടാനൊക്കെ ആ അറിവൊക്കെ എന്താണ് സഹായകമാണ്. നമ്മുടെ ജീവിതത്തില് പല സാഹചര്യങ്ങളും നമുക്ക് ആ അറിവ് കൊണ്ടൊന്നും യാതൊരു കാര്യമില്ല അല്ലെ. ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ നമ്മൾ എന്താണ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെ, അതുകൊണ്ടൊക്കെ നമുക്ക് ഉപകാരമുള്ളൂ അല്ലെ. നമ്മൾ കുറെ എന്താണ് ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ കേട്ടല്ലേ.
ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ നമുക്ക് അങ്ങനെയുള്ള ഓരോരോ സാഹചര്യങ്ങൾ വന്നു വരുമ്പോ അതൊക്കെ നമ്മുടെ സ്കൂളിൽ പഠിച്ചതൊന്നും എന്താണ് അതൊന്നും നമ്മളെ ജീവിതത്തിൽ ശരിയായിട്ട് ഉപകരിക്കില്ല അല്ലെ. അതാണ് പ്രഭാതരെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്കൂളിൽ ഭഗവത്ഗീത പഠിപ്പിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒക്കെ ഭാഗമായിട്ട് വിദേശങ്ങളിലൊക്കെ സിലബസിന്റെ ഭാഗമായിട്ട് ഭഗവത്ഗീതയൊക്കെ പഠിപ്പിക്കുന്നു. അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെന്താ നേരായ വഴിയിൽ ചെറുപ്പം മുതലേ പരിശീലനം കിട്ടുകയാണെങ്കിൽ അങ്ങനെ അവർ നേരായ വഴിയിലേക്ക് പോകും. ഇതൊക്കെയാണ് ഭഗവാൻ പറയുന്നത് യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മള് മുന്നേ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. എല്ലാവരും ജനിക്കുന്നു, പ്രായമാകുന്നു, രോഗങ്ങൾ വരുന്നു, മരിക്കുന്നു അല്ലെ. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ നിന്നൊക്കെ എന്താണ് മോചനം വേണ്ടത് അല്ലെ, അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം. എന്താണ് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ടാകുമ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ മോചനം കിട്ടും. നമ്മൾ പഠിച്ചു അല്ലെ. എല്ലാവരും എന്താണ് പ്രായമാവുന്നു അല്ലെ. അതൊക്കെ നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത് അല്ലെ. അതിനൊന്നും ആർക്കും അതിജീവിക്കാൻ കഴിയില്ല അല്ലെ. നമ്മൾ എത്ര തന്നെ അതൊക്കെ എന്താണ് മേക്കപ്പ് ഒക്കെ ചെയ്ത് അതൊക്കെ മറച്ചു വെച്ചാലും തീർച്ചയായിട്ടും മരണം നമ്മളെ എന്തായാലും പിടിക്കും അല്ലെ. അതിനെ കുറിച്ചിട്ട് പറയും എന്താണ്, അത് നമുക്ക് ഓരോരോ സിഗ്നൽ തരുന്നതെന്ന് പറയും. എന്താണ് നമുക്ക് എന്താണ് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സമയമായി, നിങ്ങളെ സമയം കുറഞ്ഞു വരുന്നതാണെന്ന് പറഞ്ഞിട്ട് ഓരോ യമരാജൻ ഓരോരോ നമുക്ക് ഓരോ സൂചന തരുന്നതാണെന്ന് പറയും. നമുക്ക് ആദ്യം എന്താണ് കണ്ണിന് കാഴ്ചയൊക്കെ കുറയും. അപ്പൊ എന്താണ് നല്ല കണ്ണടയൊക്കെ വെച്ചിട്ട് നല്ല ഇതാക്കും. പിന്നെ എന്താണ് തലമുടിയൊക്കെ വെളുത്തു കഴിഞ്ഞാൽ അതൊക്കെ കറുപ്പിക്കും അല്ലെ. അങ്ങനെ ഓരോരോ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ട് എന്താണ് നമ്മളിങ്ങനെ അതിനെ അതിജീവിക്കാൻ നോക്കും അല്ലെ. പിന്നെന്താണ് എല്ലാ ശതസന്ധികൾ എല്ലാ എന്താണ് ജോയിന്റ്സ് ഒക്കെ നമുക്ക് വേദന ഉണ്ടാവും അല്ലെ. അങ്ങനെ ഓരോരോ സിഗ്നല് തരും അല്ലെ. അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ല, നമ്മൾ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങളൊന്നും ചെയ്യുന്നില്ല, ഭഗവാന്റെ തിരുനാമൊന്നും ജപിക്കുന്നില്ലെങ്കിൽ എന്താണ് അവസാന യമരാജൻ തന്നെ വരും അല്ലെ. എന്താണ് യമരാജൻ യമസ്യ കരുണാനാസ്തി കർത്തവ്യം ഹരികീർത്തനം എന്ന് പറഞ്ഞു. യമരാജന് യാതൊരു കാരുണ്യവുമില്ല അല്ലെ. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞാല് അന്ന് സാധിക്കില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്താണ് നമ്മള് എപ്പോഴും ഭഗവാന്റെ തിരുനാമം ഭക്തിയുടെ സേവനം തുടങ്ങണം എന്നുള്ളത്. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ശൗചം. ശൗചം രണ്ട് വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരം അല്ലെ. ശൗചം എന്ന് പറയുന്നത് ശുദ്ധിയാക്കുന്നത്, നമ്മുടെ ശരീരം ശുദ്ധിയാക്കും അല്ലെ. പിന്നെ എങ്ങനെ മനസ്സെങ്ങനെ ശുദ്ധിയാക്കുക അതിനെ കുറിച്ചുകൂടി പറയുന്നു. ബാഹ്യ ശൗചം കുളി കൊണ്ട് തന്നെ നിറവേറ്റാം. ആന്തരമായതിനെ നിരന്തരം കൃഷ്ണസ്മരണയും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപമാണ് ഉപാധികൾ അല്ലെ. നമ്മൾ കുറെ ദിവസം കുളിക്കാതൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത്രയും അഴുക്കുണ്ടാവും അല്ലെ. അതുപോലെ തന്നെ നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ. അത്രയും ജന്മങ്ങളിലുള്ള ആ പാപങ്ങളൊക്കെ മാലിന്യങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിലുണ്ട്. അത് പോകണ്ടെങ്കിൽ എന്താണ് ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ പറയുന്നത് അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപം അല്ലെ. മനസ്സിലടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ മാറ്റാൻ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ശിഷ്യാഷ്ടകത്തിലെ 1-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ചേതോദർപ്പണമാർജനം ഭവമഹാദാവാഗ്നി നിർവാപണം ശ്രേയ കൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവതു ജീവനം ആനന്ദാംബുദിവർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം സർവാത്മാസ്നപനം പരം വിജയതി ശ്രീകൃഷ്ണ സങ്കീർത്തനം. നമ്മുടെ കുറെ ജന്മങ്ങളായിട്ടുള്ള ആ മാലിന്യങ്ങൾ നമ്മുടെ ഹൃദയത്തില് അടിഞ്ഞുകൂടിയുണ്ട്. ഒരു കണ്ണാടിയിൽ പൊടി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കില്ല അല്ലെ. അത് തുടച്ച് മാറ്റിയാലേ നമുക്ക് അതില് നമ്മുടെ മുഖം കാണാൻ സാധിക്കും അല്ലെ. അതുപോലെ നമ്മുടെ ഹൃദയത്തില് കുറെ മാലിന്യങ്ങളുണ്ട്, കുറെ പാപങ്ങളുണ്ട്. അപ്പോ അതൊക്കെ മാറ്റിയാലേ ഭഗവാൻ അവിടെ നമ്മുടെ ഹൃദയത്തില് ഭഗവാൻ അവിടെ ഉണ്ടാവും അല്ലെ. നമ്മളൊരു എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിലുള്ള ആ മാലിന്യങ്ങളൊക്കെ ഇല്ലാതാവാം. അപ്പോ എന്താണ് ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വസിക്കും. അപ്പോ എന്താണ് നമ്മൾ പഠിച്ചല്ലേ, ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നു ഭക്തന്മാരുടെ ഹൃദയത്തില് ഭഗവാൻ ശ്യാമസുന്ദര രൂപത്തിലാണ് വസിക്കുന്നത് എന്ന് പറയുന്നത് അല്ലെ. നമ്മുടെയൊക്കെ ഹൃദയത്തില് ഭഗവാൻ ശ്യാമസുന്ദര രൂപത്തിൽ തന്നെ വസിക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കണം അല്ലെ. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തി ച. സർവേന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്.
എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെ നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്. ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനുമാണ് അദ്ദേഹം. അപ്പൊ ഭഗവാൻ എല്ലാ എന്താണ് സർവേന്ദ്രിയങ്ങളുടെ ഉൽപ്പത്തി സ്ഥാനമാണെന്ന് പറയുന്നത്. ഭഗവാനെ ഋഷികേശനു എന്നും പറയും അല്ലെ. എല്ലാ ഇന്ദ്രിയങ്ങളുടെയൊക്കെ നാഥനാണ്. എന്താണ് ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ അല്ലെ. എന്താണ് ആ ബ്രഹ്മസംഹിതയിൽ പറയുന്നു, അങ്കാനിയസ്യ സകലേന്ദ്രിയ ബുദ്ധിമന്തി. ഭഗവാന്റെ ഒരു ഇന്ദ്രിയം കൊണ്ട് തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ജോലി ചെയ്യും അല്ലെ. നമുക്ക് കണ്ണിനെ കൊണ്ട് കാണാനേ സാധിക്കും അല്ലെ. ഭഗവാൻ എന്തായാലും കണ്ണിനെ കൊണ്ട് പ്രസാദം നിവേദ്യം സ്വീകരിക്കുവാനും പറ്റും, എല്ലാം പറ്റും. അങ്ങനെയുള്ള ആളാണ് ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ അല്ലെ. ഭഗവാനെ കുറിച്ച് എന്താ പറയാ, അതീന്ദ്രിയം അല്ലെ. നമ്മുടെ പോലുള്ള ഇന്ദ്രിയമല്ല അല്ലെ. അപ്പൊ ഭഗവാൻ എല്ലാം ചെയ്യുന്ന എന്താണ്, എന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെ നിലനിർത്തി പോരുന്നു, എന്നാലും അനാസക്തനാണ്. ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ത്രിഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. അതേ സമയം തന്നെ ഈ എന്താണ് ഭൗതിക പ്രകൃതിയുടെ യജമാനുമാണ് അല്ലെ. ത്രിഗുണങ്ങള് ഭൗതിക പ്രകൃതിയാണ് ഇതിനെ നിയന്ത്രിക്കുന്നത് അല്ലെ. അപ്പൊ ആ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നവരാണ് ഭഗവാനാണ് അല്ലെ. അപ്പം ഭഗവാൻ എല്ലാം ചെയ്യുന്നു, എന്നാല് ഒന്നും ചെയ്യുന്നില്ല അല്ലെ. അതാണ് ഭഗവാന്റെ പ്രത്യേകത. ജ്യോതിഷാമപി തജ്യോതി തമസ പരമുച്യതേ ജ്ഞാനം നേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. നമ്മള് ആ വിഭൂതിയിലൊക്കെ പഠിക്കേണ്ടായി അല്ലെ. എല്ലാം ഭഗവാന്റെ ഒരു തേജസ്സിന്റെ കണികയിൽ നിന്ന് ഉണ്ടായിട്ടാണ് ഇവിടെ ഉള്ളതൊക്കെ നമ്മൾ പഠിക്കേണ്ടായി അല്ലെ. അത് തന്നെ പറയുന്നു, അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പിന്നെയോ തമസിനെ ഇരുട്ടിനെ അതിക്രമിച്ചു നിൽക്കുന്നു, അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ അറിവും അറിയുന്ന അറിവിന്റെ ലക്ഷ്യവും ഒക്കെ അല്ലെ. നമ്മൾ ഇനി 15-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ ശ്ലോകത്തിൽ പഠിക്കും. വേദങ്ങൾ പഠിക്കുന്നതിന്റെ ഉദ്ദേശം ഭഗവാനെ അറിയില്ലെന്ന്. ആ വേദങ്ങൾ ഉണ്ടാക്കിയത് ഭഗവാനാണ്. എല്ലാ വേദങ്ങളിലൂടെ അറിയേണ്ടത് ഭഗവാനെ കുറിച്ചാണ്. എല്ലാ വേദങ്ങളും അറിയുന്നതും ഭഗവാനാണ് അല്ലെ. അപ്പോ എന്താണ് കൃഷ്ണ ദ്വൈപായന വ്യാസം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അവതാരമാണ്. എന്താണ് സർവ്വ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്കതേ പ്രകൃതി ജാൻഗുണാൻ കാരണം ഗുണസംഗസ്യ സത് അസത്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. കാരണം ഗുണസംഗ അസ്യ. നമ്മൾ ഈ ഭൗതിക ലോകത്ത് പിറവിയെടുക്കുമ്പോൾ തന്നെ അല്ലെ, അപ്പൊ തന്നെ നമ്മളെ ഈ ഗുണങ്ങളൊക്കെ ബാധിക്കുന്നു. എന്താണ് നമ്മൾ പഠിച്ചല്ലേ 3 ഗുണങ്ങൾ. അതിനെക്കുറിച്ച് നാളത്തെ അധ്യായത്തില് ഭഗവാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. സത്വഗുണം, രജഗുണം, തമഗുണങ്ങളുള്ള ഈ 3 ഗുണങ്ങളും നമ്മളെ ബാധിക്കുന്നു. അങ്ങനെ എന്താണ് നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. 84 ലക്ഷം ജീവി വർഗങ്ങൾ നമ്മൾ പഠിച്ചല്ലേ. കുറെ ജലത്തിൽ വസിക്കുന്നവ, കരയിൽ വസിക്കുന്നവ, മൃഗങ്ങള്, പക്ഷികള്, സസ്യങ്ങള് അല്ലെ. അങ്ങനെ പിന്നെ മനുഷ്യർ തന്നെ 4 ലക്ഷം വർഗങ്ങള്, 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട് അങ്ങനെ അല്ലെ. അതിൽ നമ്മൾ ചെയ്യുന്ന ആ കർമ്മഫലത്തിനനുസരിച്ച് അതിനനുസരിച്ചിട്ട് ഭൗതിക പ്രകൃതി നമുക്ക് അടുത്ത ശരീരം നൽകുന്നു. ഭൗതിക ദൃഷ്ടിയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും, ചിലപ്പോൾ മനുഷ്യനും മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നുവെന്നും വരാം. ഇതങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അതീതനാണെന്നതത്രേ സത്യം. എന്താണ് ആ ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും, ചിലപ്പോ മനുഷ്യനും വന്യമൃഗവും ഒക്കെ ആയിട്ടുണ്ടാവും എന്ന് പറയുന്നല്ലേ. നമ്മള് പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയില് പൂന്താനം വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ടല്ലേ. എല്ലാറ്റിനെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട് അല്ലെ. ഈച്ച ചത്ത് പൂച്ചയാവുന്ന അല്ലെ, എന്താണ് നാര് ചത്തുടൻ ഓരിയാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അങ്ങനെ എത്ര കാലം മരത്തിൽ കഴിഞ്ഞത്, എത്ര കാലം മരങ്ങളായി നിന്നതും എന്നൊക്കെ പറഞ്ഞിട്ട്
പറയുന്നുണ്ട് അല്ലെ. അപ്പൊ എല്ലാമായിട്ടുണ്ട്, കുറെ ജന്മങ്ങൾ എടുത്തിട്ടുണ്ട്, നമുക്കറിയില്ല അല്ലെ. അപ്പൊ ദേവന്മാരും ആവാൻ പറ്റും. നമ്മൾ കുറെ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാല് ദേവന്മാരും ആവാൻ പറ്റും അല്ലെ. അതാണ് ചില ആളൊക്കെ യജ്ഞങ്ങളും യാഗങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, ആ ദേവേന്ദ്രൻ വന്നിട്ട് അതിനെ മുടക്കുന്നു. എന്താണ്, അവര് ഇങ്ങനെ യജ്ഞങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ദേവേന്ദ്രന്റെ സ്ഥാനം ചിലപ്പോൾ അവര് കൈയടക്കും. ദേവേന്ദ്രന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അതുകൊണ്ട് ദേവേന്ദ്രൻ എന്താണ്, അവരുടെ തപസ്സുകളും അവരുടെ യാഗങ്ങളൊക്കെ മുടക്കുന്നു അല്ലെ. അപ്പൊ അങ്ങനെ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാല് നമുക്കും എന്താണ് അങ്ങനെയുള്ള സ്ഥാനങ്ങളൊക്കെ ലഭിക്കും. അപ്പോ ഇതിൻ്റെ തന്നെ ഈ ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തില് പത്മപുരാണത്തിൽ ഒരു കഥ പറയുന്നു. ഒരിക്കലും 18-ാം അധ്യായത്തിന്റെ എന്താണ് അതിന്റെ മഹാത്മ്യത്തിലാന്ന് തോന്നുന്നു ഒരു കഥ പറയുന്നുണ്ട്. എന്താണ്, ഒരിക്കല് ഇന്ദ്രന്റെ ആ സദസ്സിലേക്ക് ഒരു സാധാരണ ഒരു വ്യക്തി അവിടേക്ക് വരികയുണ്ടായി. അവിടേക്ക് വരികയും അപ്പോഴേ അവിടെയുള്ള ദേവന്മാരൊക്കെ ചേർന്ന് അദ്ദേഹത്തിന് പ്രണാമങ്ങളൊക്കെ അർപ്പിച്ചു. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഇന്ദ്രൻ തലകറങ്ങി അവിടെ വീഴുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ ശിരസിൽ നിന്ന് കിരീടമൊക്കെ വീണു. അപ്പോൾ ആ ദേവന്മാരൊക്കെ ചേർന്നിട്ട് ആ കിരീടം ആ വന്ന വ്യക്തിയുടെ തലയിൽ വെച്ചു കൊടുത്ത് അദ്ദേഹത്തിനെ ആ സിംഹാസനത്തിൽ ഇരുത്തിച്ചു ഇന്ദ്രന്റെ. ഇന്ദ്രൻ ബോധം നോക്കുമ്പോഴേ തന്റെ സിംഹാസനത്തിൽ വേറൊരാള് കയറിയിരിക്കുന്നു. അപ്പോ എന്താണ്, അദ്ദേഹം അതിന്റെ കാരണം അന്വേഷിച്ചു. അങ്ങനെ സാക്ഷാൽ ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോവുകയുണ്ടായി, വൈകുണ്ഠത്തിൽ പോയിട്ടുണ്ടായി. എന്താണ് അതിന്റെ കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം എന്താണ് 100 അശ്വമേധ യാഗങ്ങളോ കുറെ ദാനധർമ്മങ്ങളോ ഇതൊന്നും ചെയ്തിട്ടില്ല. പിന്നെന്താണ് ഇദ്ദേഹം എന്താണ് ഇതിന് യോഗ്യനായത്, ഇന്ദ്രന്റെ പദവിക്ക് യോഗ്യനായത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന്. അപ്പോൾ ഭഗവാൻ അതിന് ഉത്തരമായിട്ട് പറഞ്ഞു കൊടുത്തു. അദ്ദേഹം എല്ലാ ദിവസവും ഭഗവത്ഗീതയിലെ 18-ാം അധ്യായത്തിലെ 5 ശ്ലോകങ്ങള് എല്ലാ ദിവസവും ചൊല്ലിക്കൊണ്ടിരുന്നു. അപ്പോൾ അതെന്താണ്, അത് 100 അശ്വമേധ യാഗങ്ങൾ നടത്തുന്നതിനും അതിൽ കുറെ ദാനധർമ്മങ്ങൾ ചെയ്തതിലും എല്ലാറ്റിലും എന്താണ് വിലപ്പെട്ടതാണ് ആ 5 ശ്ലോകങ്ങൾ നിത്യവും ചൊല്ലുന്നത് എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ. അങ്ങനെ ദേവേന്ദ്രന് പിന്നീട് ഒരു ഗുരുവിനെ സ്വീകരിച്ചിട്ട് ആ ഭഗവത്ഗീതയൊക്കെ പഠിച്ചിട്ട് വീണ്ടും തിരിച്ച് ഇന്ദ്രലോകത്തേക്ക് പോവുകയുണ്ടായി. അപ്പോ ഭഗവത്ഗീത അത്രയും പ്രധാനപ്പെട്ടതാണ് അല്ലെ. അപ്പൊ എന്താണ്, എന്നാൽ ഒരു ഭക്തൻ ഒരിക്കലും ഇങ്ങനെയുള്ള സ്ഥാനങ്ങളൊന്നും ആഗ്രഹിക്കില്ല. എന്താണ്, ദേവനാവാനോ അല്ലെ ഇന്ദ്രനാവാനോ ഒന്നും ആഗ്രഹിക്കില്ല. ഭക്തനെ എപ്പോഴും ഭഗവാന്റെ എന്താണ് ആ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, മമ ജന്മനി ജന്മനീശ്വരേ ഭവതാർ ഭക്തിരഹേതു. എന്താണ്, എനിക്ക് എത്രയൊക്കെ ജന്മങ്ങൾ ഉണ്ടായാലും കുഴപ്പമില്ല. അപ്പൊ അതിന്റെ അർത്ഥം എനിക്ക് മോശം തന്നെ വേണ്ട, എനിക്ക് എപ്പോഴും ഭഗവാന്റെ ഒരു സേവകനായിട്ട് സേവനങ്ങൾ ചെയ്യാൻ സാധിച്ചാൽ മതി എന്ന്, ഭഗവാനെ ഓർക്കാൻ സാധിച്ചാൽ മതി എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ അനേകം ജന്മങ്ങൾ എടുത്തിട്ടുണ്ട് അല്ലെ. നമ്മളൊക്കെ അങ്ങനെ എടുത്തിട്ടുണ്ട് അല്ലെ. അപ്പൊ നമുക്കിപ്പോ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചിട്ടുണ്ട് അല്ലെ. ഇതെന്താണ്, ഇത് ഗോൾഡൻ ചാൻസ് അല്ലെ. അപ്പൊ ഇത് എന്താണ്, എത്ര ഈസി ആയിട്ടുള്ള വഴി നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലെ. മറ്റുള്ള യുഗങ്ങളിലൊക്കെ ധാരാളം കഠിന പ്രയത്നങ്ങൾ ചെയ്താലേ ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കില്ല അല്ലെ. എന്താണ്, ഇത് ഭഗവാന്റെ തിരുനാമം ജപിച്ചാൽ തന്നെ ഈസി ആയിട്ട് എത്താനുള്ള വഴി നമുക്ക് ചൈതന്യ മഹാപ്രഭു ആചാര്യന്മാരൊക്കെ പറഞ്ഞു തരുന്നു. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേ പോയിരിക്കുന്നു. ഏത് രൂപം എടുത്താലും തന്റെ പരിസ്ഥിതി ആദ്യത്തും തനിക്ക് തന്നെയാണ് ജീവൻ കരുതുന്നത്. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അതീതനാണെന്നത് അത്രേ സത്യം. എന്ത് ജന്മങ്ങൾ എടുത്താലും എന്താണ് വിചാരിക്കുന്നത്, ഞങ്ങളാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് അല്ലെ, ഇതൊക്കെ എന്റേതാണ്, ഞാനാണ് നിയന്ത്രിക്കുന്നത് എന്നുള്ളത്. മൃഗത്തിന്റെ ആയാലും അല്ലെ, നമ്മൾ ഓരോ മൃഗങ്ങളെ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയുണ്ട്. മനുഷ്യനായാലും മൃഗമായാലും ഒക്കെ അങ്ങനെ തന്നെയാണ് കരുതുന്നത് അല്ലെ. എന്നാൽ ഈ ഭൗതിക പ്രകൃതിക്ക് എന്താണ്, ഭൗതിക പ്രകൃതിയാണ് നിയന്ത്രിക്കുന്നത് അല്ലെ, ത്രിഗുണങ്ങളാണ് നിയന്ത്രിക്കുന്നത്. അതാണ് യഥാർത്ഥ സത്യം. ഏവം വേത്തി പുരുഷം പ്രകൃതിം ഗുണൈ സഹ സർവദാ വർത്തമാനോപി നസാ ഭൂയോപി ചായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പൊ ജ്ഞാനയോഗം പറഞ്ഞു കൊടുക്കുന്നല്ലേ ഭഗവാൻ, അതിന്റെ ഗുണത്തെക്കുറിച്ച് ഭഗവാൻ ഇതിൽ പറയുന്നു. എന്താണ്, ഭൗതിക പ്രകൃതിയെയും ജീവസത്തെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും എന്ന് പറയുന്നു. അപ്പൊ അവർക്കും മോക്ഷം ലഭിക്കും ജ്ഞാനത്തിലൂടെ. എന്താണ്, അവർ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നല്ലേ. അങ്ങനെ അവര് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തിട്ട് അവർക്കും മോക്ഷം ലഭിക്കും. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യപശ്യതി തദാത്മാനം അകർത്താരം സ പശ്യതി.
ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പോ യഥാർത്ഥ ജ്ഞാനമുള്ള ആളെന്താണ്? എന്താണ്? എല്ലാം ഭൗതിക പ്രകൃതിയുള്ള എല്ലാ കാര്യങ്ങളും പ്രവർത്തനങ്ങളും ചെയ്യുന്നത് ശരീരമാണ് അല്ലെ. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് അവർ മനസ്സിലാക്കുന്നു. ഇവിടെ കാണാമല്ലേ, പിക്ചറിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, 3 ഗുണങ്ങള് നമ്മളെ സ്വാധീനിക്കുന്നു. ഒരു പാവകളിക്ക് ആ പാവയെ നിയന്ത്രിക്കുന്നു ഉണ്ടാവും അല്ലെ, നൂലിന്മേലെ പാവയെ നിയന്ത്രിക്കും. അതുപോലെ നമ്മളെ സ്വാധീനിക്കുന്നു സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നീ ഗുണങ്ങൾ അല്ലെ. അതെന്താണ്? ഈ ഭൗതിക പ്രകൃതിയിലെ ഈ 3 ഗുണങ്ങൾ അത് നമ്മളെ സ്വാധീനിക്കുന്നതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ച് നാളത്തെ അധ്യായത്തില് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രവി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പോ നമുക്കറിയാം അല്ലെ, സൂര്യൻ ഉദിച്ചു വന്നിട്ടില്ലെങ്കിൽ നമുക്ക് എന്താണ്? വെളിച്ചം ഉണ്ടായില്ല അല്ലെ. അതേപോലെ തന്നെ എന്താണ്? നമ്മുടെ ശരീരത്തില് ആ ജീവാത്മാവ് അത് അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു എന്ന് പറയുന്നല്ലേ. നമ്മുടെ ഈ ശരീരത്തില് എന്താണ്? ആ ചൈതന്യം ഇല്ലെങ്കിൽ എന്താണ്? ആ ശരീരത്തിനെ കൊണ്ട് യാതൊരു ഉപയോഗമില്ല അല്ലെ, അതിന് യാതൊരു വിലയുമില്ല. നമുക്ക് വേണ്ടത് ഭഗവാനെ കുറിച്ചുള്ള ആ അവബോധമാണ് വേണ്ടത്. ഇവിടെ അവബോധത്തെ കുറിച്ച് ഒരു ഉദാഹരണം പറയുന്നു. ഒരു അത് ഉപയോഗിക്കുന്ന ആളുടെ അവബോധത്തെ കുറിച്ച് പറയുന്നു. ഒരു കള്ളന്റെ കയ്യിൽ കത്തി കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്? അദ്ദേഹം അതുകൊണ്ട് മോഷ്ടിക്കാനൊക്കെ ഇറങ്ങും അല്ലെ. അങ്ങനെ ആൾക്കാരെ ഉപദ്രവിക്കാൻ അതിനെ കൊണ്ട്, ആ കത്തിയെ കൊണ്ട് മറ്റുള്ളവരെ ആക്രമിക്കാനൊക്കെ എന്താണ്? അത് ഉപയോഗിക്കുക അല്ലെ. നല്ലൊരു ഡോക്ടറുടെ കയ്യിൽ ആ കത്തി കിട്ടിയാലോ, അദ്ദേഹം അതിനെ കൊണ്ട് എന്താണ്? സർജറി ഒക്കെ ചെയ്തിട്ട് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടും ആ കത്തി തന്നെ ഉപയോഗിക്കുന്നത് അല്ലെ. അത് പിടിക്കുന്ന ആളുടെ എന്താണ്? ആ അവബോധം അല്ലെ, അവരെ എന്ത് ചിന്താഗതി, അവരുടെ ബോധം, അതാണ് അവിടെ പ്രവർത്തിക്കുന്നത് അല്ലെ. ഡോക്ടർ ആകുമ്പോൾ അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് അല്ലെ. കള്ളന്റെ കയ്യിലായിട്ടുണ്ടാവും അത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ക്ഷേത്ര ക്ഷേത്രജ്ഞയോരേവ മന്ദരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ചായേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും ക്ഷേത്രം അതിനെ അറിയുന്നവനും ക്ഷേത്രജ്ഞൻ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനും മുതിർന്ന പ്രക്രിയ എന്തെന്ന് അറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പോ ഭഗവാൻ ഈ ജ്ഞാനം പറഞ്ഞു കൊടുത്തല്ലേ. അപ്പൊ ജ്ഞാനം പറഞ്ഞു കൊടുത്തതിന്റെ അവസാനമായിട്ട് അതുകൊണ്ടുള്ള എന്താണ്? ഗുണവും ഭഗവാൻ ഇവിടെ പറയുന്നു അല്ലെ. ശരീരത്തിന് ക്ഷേത്രമാണ്, ശരീരത്തിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത് അല്ലെ. അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ അല്ലെ. ആത്മാവ് പരമാത്മാവ് അല്ലെ, രണ്ട്. നമ്മൾ ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്, ഭഗവാൻ പരമാത്മാവും ക്ഷേത്രജ്ഞനാണ് നമ്മൾ പഠിച്ചല്ലേ. തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനും ഉണ്ടാകുന്ന പ്രക്രിയ എന്താണെന്ന് അറിയാനും കഴിവുള്ളവർ പരമപദ പ്രാപിക്കും എന്ന് പറയുന്നത് അല്ലെ. അങ്ങനെ ഈ ജ്ഞാനത്തിലൂടെ നമ്മൾ ഭക്തിയിൽ എത്തിച്ചേരും. അങ്ങനെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ പറ്റും അല്ലെ. നേരത്തെ ഭക്തിയോഗം പറഞ്ഞു അല്ലെ, എന്നാല് അത് വളരെ എളുപ്പമായിട്ടുള്ളത് അല്ലെ. ഈ ജ്ഞാനമൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഭക്തിയിലേക്ക് വരുത്തുക അല്ലെ. അപ്പൊ നേരത്തെ എന്താണ്? ഭഗവാൻ നേരിട്ട് ഭക്തിയോഗം തന്നെ പറഞ്ഞു അല്ലെ. ഇതൊക്കെ പറഞ്ഞു കൊടുത്ത അവസാനം ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ഏറ്റവും എളുപ്പമായിട്ടുള്ളത് ഭക്തിയോഗം തന്നെയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഏകാദശി എത്ര പേര് എടുത്തിട്ടുണ്ട്? നാളെ ഏകാദശി ബ്രേക്കിംഗ് ടൈം അത് ശ്രദ്ധിക്കണം എല്ലാവരും. നാളെ പാരണ വീട്ടുന്ന ആ സമയം എല്ലാവരും ശ്രദ്ധിക്കുക.